എൻ്റെ പേര് ബിനിഷ. എനിക്ക് മൂക്കിൽ ദശയായിട്ട് ഒട്ടും ശ്വാസം കിട്ടുന്നില്ലേനു. അന്നേരം എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് മുബഷിറ ഡോക്ടറെ പരിചയപ്പെടുത്തുന്നത്. കുറേ സ്ഥലത്ത് ഞാൻ കാണിച്ചില്ല, എനിക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ മുബഷിറ ഡോക്ടറെ അടുക്ക പോയപ്പോൾ 5 മാസം കൃത്യമായിട്ട് മരുന്ന് കുടിച്ച്. അന്നേരം എനിക്ക് നല്ല മാറ്റം തോന്നി. അതായത് ഇപ്പൊ നല്ല നല്ല മാറ്റമുണ്ട്, ശ്വാസം നല്ലോണം എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത്രയും നല്ലോണം എന്നോട് ഓരോന്നും എൻ്റെ സ്വഭാവ രീതി എല്ലാം ചോദിച്ചിട്ടാണ് ഡോക്ടർ മരുന്ന് എഴുതിയ. അതുകൊണ്ട് തന്നെ എനിക്ക് ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ള ആളായിരുന്നു ഞാൻ. അന്നേരം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദേഷ്യമുള്ള ആളായിരുന്നു. അപ്പൊ എന്റെ അമ്മേനെ ഇപ്പം പറയാൻ തുടങ്ങി, എനിക്ക് ഇത്രയും ദേഷ്യമെല്ലാം കുറയുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ എന്റെ സ്വഭാവം അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ അങ്ങനെ അറിഞ്ഞു ചോദിച്ചിട്ടാണ് മരുന്ന് കുറിച്ച് തന്നെ. എനിക്ക് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ ഇപ്പൊ ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല മാറ്റമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിൽ നല്ല റിസൾട്ടാണ് അവിടെ കാണിച്ചു തരാൻ കിട്ടിയത്. ദേഷ്യം എന്ന് പറഞ്ഞാൽ പരമാവധി ഭയങ്കര ദേഷ്യമുള്ള ആൾ തന്നെ നല്ലോണം കൺട്രോൾ ആയിട്ടുണ്ട്. അതിൽ ഞാൻ ഭയങ്കര ലക്കിയാണ് ഇപ്പോ. വളരെ നന്ദിയുണ്ട് ഡോക്ടറോട്. താങ്ക് യു.